നമസ്കാരം, മേയർ പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല പഴുത്ത മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഐസ്ക്രീം. നമ്മൾ ഇതിൽ വിപ്പിംഗ് ക്രീമോ മിൽക്ക് മെയ്ഡോ ഫ്രഷ് ക്രീമോ ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഐസ്ക്രീം ചെയ്തെടുക്കുന്നത്. അപ്പോഴെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ഒരു ചെറിയ രണ്ട് മാമ്പഴം ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല മധുരമുള്ള മാമ്പഴമാണ് എടുത്തിട്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റവയിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ റവയിലേക്ക് ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു പാനിൽ ഒരു രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല പേസ്റ്റാക്കി അടിച്ചെടുത്തോണ്ട് വരാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. നല്ല പേസ്റ്റാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മാങ്ങ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളമോ പാലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മാങ്ങ കഷ്ണങ്ങൾ മാത്രം അരച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമ്മുടെ പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ പാല് ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മുടെ റവയുടെ കൂട്ടില്ലേ, ആ റവയും പാലും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ റവയുടെ മിക്സ് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് തിക്കായിട്ട് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമ്മുടെ പഞ്ചസാരയും റവയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് നല്ല തിക്കാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സായിട്ടുണ്ട്. നല്ല മിക്സായി നല്ല തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ പാല് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇതൊന്നുമ്പോ ഇതിപ്പം തണുക്കുമ്പം ഒന്നും കൂടെ ഒന്ന് തിക്കാവും. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാലിന്റെ മിക്സ് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ റൂം ടെമ്പറേച്ചറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. തണുത്തപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായി. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാലിന്റെ മിക്സ് ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന മാങ്കോയുടെ പൾപ്പില്ലേ, അതും കൂടെ ആ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരച്ചു വെച്ചിരുന്ന മാങ്ങയുടെ പേസ്റ്റ് ഞാൻ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. വാനില എസൻസ് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതിയാകും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ട. വാനില എസൻസും കൂടെ ഇട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പ്ലാസ്റ്റിക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗ്ലാസിന്റെ ഇതേപോലെയുള്ള ട്രെയിലോ സ്റ്റീലിന്റെ പാത്രത്തിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ടിന്നിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇതേപോലെ എല്ലാം ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിൽ വെച്ച് ഞാൻ രണ്ട് മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്താണ്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം മിക്സിയിലിട്ട്. ഐസ്ക്രീം മിക്സ് ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ദേ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു 30 സെക്കൻഡ് അടിച്ചാൽ മതിയാകും. ഇനി നമ്മൾ നേരത്തെ വെച്ചിരുന്ന അതേ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനെല്ലാം ദേ ടിന്നിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്യാം. ഞാനൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 8 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് ഫ്രീസറിലേക്ക് മാറ്റാം. ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എടുത്തു നോക്കാം. നമ്മുടെ മാംഗോ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് രവയും പാലും നല്ല പഴുത്ത മാങ്ങയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐസ്ക്രീം തന്നെയാണ് മാങ്ങ ഐസ്ക്രീം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമന്റ്സ് ഒക്കെ അറിയിക്കണം. അപ്പൊ പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ.